ഫോക്കസ് സ്റ്റാർ PSCയിലേക്ക് സ്വാഗതം. നമ്മൾ ടൈപ്പ് റൈറ്ററിൻ്റെ മൊത്തത്തിലുള്ള റിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും, എന്നാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാമിന് ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഫങ്ഷണൽ പാർട്സ് ഓഫ് ടൈപ്പ് റൈറ്ററാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ. ഹെൻറി മില്ലാണ് 1714 ടൈപ്പ് റൈറ്റർ ഇൻവെൻറ്റ് ചെയ്തത്. രണ്ട് കൈൻഡ് ഓഫ് ടൈപ്പ് റൈറ്റേഴ്സാണ് വരുന്നത്, സ്റ്റാൻഡേർഡും പോർട്ടബിളും. സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ അത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസ് പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ ക്യാമ്പ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ടൈപ്പ് റൈറ്റർ നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്ന് ചോദിക്കാറുണ്ട്. അത് മേക്ക് നമ്പറും സീരിയൽ നമ്പറും ഉപയോഗിച്ചിട്ടാണ് ഇത് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ടൈപ്പ് റൈറ്ററിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. 1714 ഹെൻറി മില്ല് ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചത്. രണ്ട് കൈൻഡ് ഓഫ് ടൈപ്പ് റൈറ്റേഴ്സ് ഉണ്ട്, സ്റ്റാൻഡേർഡും പോർട്ടബിളും. സ്റ്റാൻഡേർഡ് ഓഫീസ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, പോർട്ടബിൾ ക്യാമ്പ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടു നടക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർട്ടബിൾ ടൈപ്പ് റൈറ്റേഴ്സാണ്. പിന്നെ ഒരു ടൈപ്പ് റൈറ്റർ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേക്ക് നമ്പറും സീരിയൽ നമ്പറാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ടൈപ്പ് റൈറ്ററിൻ്റെ മെയിനായിട്ടുള്ള പാർട്സുകൾ ജസ്റ്റ് ഒന്ന് പറയാം, എല്ലാം വിശദമായിട്ട് പറയാം. ക്യാരേജ് റിലീസ് ലിവർ, ഡെക്കൽ, ടൈപ്പ് ഗൈഡ്, അലൈൻസ് ടൈപ്പ്, റിബൺ വൈബ്രേറ്റർ, റേസ് ആൻഡ് ലോവർ റിബൺ, പേപ്പർ ടേബിൾ, പ്ലേറ്റിൻ്റെ മറ്റൊരു പേരാണ് സിലിണ്ടർ എന്ന് പറയുന്നത്, പേപ്പർ ഫിംഗർ, റിബൺ സ്പൂള്, ടൈപ്പ് ബാറ്, കീ ടോപ്പ്, പിന്നെ പ്ലേറ്റ് ആൻഡ് നോബ്, ഫീഡ് റോളർ, ക്യാരേജ് റിട്ടേൺ ലിവർ, റിബൺ ഡുവേഴ്സ് ബട്ടൺ, ടൈപ്പ് ലിവർ, ടൈപ്പ് വീല്, സ്പേസ് ബാർ, ഷിഫ്റ്റ് കീ. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ക്യാരേജിനെ കുറിച്ചാണ്. ഓക്കെ, ക്യാരേജ് എന്ന് പറയുന്നത് ടൈപ്പ് റൈറ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ്. ഇത് നമ്മൾ ടൈപ്ഡ് മാറ്ററിൻ്റെ ഇംപ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മെയിനായിട്ടുള്ള ഒരു പാർട്ടാണ് ക്യാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യാരേജ് എന്ന് പറയുന്നത് സിംഗിൾ പാർട്ടല്ല, കുറച്ചധികം പാർട്സ് കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ് ക്യാരേജ് എന്ന് പറയുന്നത്. ഓക്കെ, ക്യാരേജ് ക്യാൻ മൂവ് ബോത്ത് ഡിറക്ഷൻസ്, രണ്ട് ഡയറക്ഷൻസിലേക്കും മൂവ് ചെയ്യിക്കാൻ പറ്റുന്നതാണ് ക്യാരേജ് എന്ന് പറയുന്നത്. Normally by pushing thumb wheel or by using carriage return lever, it can be moved towards റൈറ്റിലേക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നത് നമുക്ക് തമ്പ് വീൽ, ഇതവിടെ ഈ തമ്പ് വീൽ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്യാരേജിന് റൈറ്റിലേക്ക് മൂവ് ചെയ്യിക്കാം. പിന്നെ അതുപോലെ എന്താക്കാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ക്യാരേജ് റിട്ടേൺ ലിവർ ഉപയോഗിച്ചിട്ടും നമുക്ക് ക്യാരേജിന് റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ക്യാരേജ് മൂവ്സ് ടുവാർഡ്സ് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് ബാറ്, പിന്നെ ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാറ്, ക്യാരേജ് റിലീസ് ലിവർ, ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് ക്യാരേജ് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നത്. അതായത് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഇംപ്രഷൻ വരുന്നത്, അല്ലെങ്കിൽ ക്യാരേജിന് മൂവ്മെൻറ്റ് ഉണ്ടാക്കുന്നപ്പോൾ ക്യാരേജ് ലെഫ്റ്റിലേക്കാണ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ പോകുന്നത്. ഓക്കെ, പക്ഷേ പേപ്പർ എങ്ങോട്ടേക്കാണ്, റൈറ്റ് സൈഡിലേക്കാണ് പോവുക. ഫില്ല് ചെയ്ത് വരുന്നത് റൈറ്റ് സൈഡിലേക്കാണ്, പക്ഷേ ക്യാരേജ് മൂവ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. ഓക്കെ, ക്യാരേജ് ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നത് സ്പേസ് ബാറ്, ക്യാരക്ടർ കീ, ടാബുലേറ്റർ ബാറ്, ക്യാരേജ് റിലീസ് ലിവർ, ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴാണ്. ഓക്കെ, സിലിണ്ടർ എന്ന് പറയുന്നത് റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. 3 കൈൻഡ് ഓഫ് സിലിണ്ടേഴ്സ് ഉണ്ട്, ഹാർഡ്, മീഡിയം, സോഫ്റ്റ് സിലിണ്ടേഴ്സ് പെട്ടെന്ന് തേഞ്ഞു പോകും. ടൈപ്സ് വിൽ വിയർ ഔട്ട് വെൻ ഹാർഡ് സിലിണ്ടേഴ്സ് ആർ യൂസ്ഡ്. ഹാർഡ് സിലിണ്ടർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ടൈപ്പ് പെട്ടെന്ന് എന്തായി പോകും, തേഞ്ഞു പോകും. മീഡിയം സിലിണ്ടേഴ്സ് ആണ് പ്രിഫറബിൾ ആയിട്ടുള്ളത്. സ്റ്റെൻസിൽ കട്ടിങ്ങിനും അതുപോലെ തന്നെ മോർ നമ്പർ ഓഫ് കോപ്പീസും എടുക്കാൻ വേണ്ടിയിട്ട് ഹാർഡ് സിലിണ്ടേഴ്സ് ഉപയോഗിക്കാം. ഷേപ്പ് ഓഫ് ദ സിലിണ്ടർ ഈസ് റൗണ്ടായിട്ടുള്ള ഷേപ്പാണ് സിലിണ്ടറിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പേപ്പർ ഫീഡ് ചെയ്യാനും എളുപ്പമാണ്. ഓക്കെ, സിലിണ്ടറിൻ്റെ ഈ ഒരു റൗണ്ട് ഷേപ്പ് സഹായിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ടൈപ്പിൽ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ബാറിൽ നമ്മൾ മുന്നിൽ ഫിറ്റ് ചെയ്തിട്ടില്ലേ, അതിൽ ഒരു ടൈപ്പ് ബാറിൽ 2 ലെറ്റേഴ്സാണ് വരുന്നത്. അപ്പോൾ 2 ലെറ്റേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് പ്രിൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവിടെ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഒറ്റ ഒരു ക്യാരക്ടർ മാത്രമേ വരുന്നുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈപ്പ് റൈറ്ററിലെ സിലിണ്ടറിൻ്റെ ഷേപ്പ്
റൗണ്ട് ആയതുകൊണ്ടാണ് ഇതും സഹായിക്കുന്നത്. ഓക്കെ, ഇറ്റ് ഓൾസോ ഹെൽപ്സ് ടു റിസീവ് ഓൺലി വൺ ഇംപ്രഷൻ അറ്റ് എ ടൈം, നെയിംലി എയ്തർ ദ ലോവർ കേസ് ഓർ അപ്പർ കേസ് ഓർ ക്യാരക്ടർ. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ ഈ ഇത് അതായത് ഇവിടെ പറഞ്ഞില്ലേ സോഫ്റ്റ് സിലിണ്ടേഴ്സ് ഇംപ്രഷൻ റോളറായിട്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്ററിൽ ഇംപ്രഷൻ റോളറായിട്ട് ഉപയോഗിക്കുന്നത് സോഫ്റ്റ് സിലിണ്ടറാണ്. ഓക്കെ, സിലിണ്ടറിന് പറയുന്ന മറ്റൊരു പേരാണ് പ്ലേറ്റൻ എന്ന് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ പ്ലേറ്റൻ നോബ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല ഇവിടെ, അതാണ് ഈ സിലിണ്ടറിന്റെ നോബ്. പ്ലേറ്റൻ നോബാണ് നമ്മൾ സിലിണ്ടർ നോബ് എന്നും പറയും. ഓക്കെ, പ്ലേറ്റൻ എന്ന് പറഞ്ഞാൽ സിലിണ്ടറിന്റെ മറ്റൊരു പേരാണ്. ഇനി തം വീൽസ് നോക്കാം. തം വീൽസ്, there are two thumb wheels, they are otherwise called Platen knobs. ഓക്കെ, തം വീൽസ്, പ്ലേറ്റൻ നോബ്സ്, സിലിണ്ടർ നോബ്സ് ഇതൊക്കെ അറിയപ്പെടുന്ന ഒറ്റ ഒരു ഇതാണ്. അപ്പോൾ ഈ 3 പേരുകളും പ്രത്യേകം പഠിച്ചു വെക്കുക. 2 തം വീലാണ് വരുന്നത്. ഇതിന് പ്ലേറ്റൻ നോബ്, സിലിണ്ടർ നോബും തം വീലും എന്നും പറയുന്നുണ്ട്. തം വീൽസ് സിലിണ്ടറിനെ റൊട്ടേറ്റ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ 2 ഭാഗത്തേക്കും മൂവ് ചെയ്യിക്കാനും തം വീല് സഹായിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് റൊട്ടേറ്റ് ചെയ്യാനും പേപ്പറിനെ ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ റിമൂവ് ചെയ്യാനും നമ്മൾ ഈ തം വീൽ ഉപയോഗിക്കുന്നുണ്ട്. വെൻ ദ ലൈൻ സ്പേസ് ആൻഡ് ക്യാരേജ് റിട്ടേൺ ലിവർ ഫെയിൽസ് വി ക്യാൻ ഗെറ്റ് ദ നെക്സ്റ്റ് ലൈൻ ഓഫ് ടൈപ്പിംഗ് ബൈ യൂസിങ് ദ തം വീൽ. ഓക്കെ, അതായത് ക്യാരേജ് റിട്ടേൺ ലിവർ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്, അടുത്ത വരിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഫെയിൽ ആകുമ്പോൾ, എന്തെങ്കിലും കാരണവശാൽ ഉപയോഗിക്കാൻ പറ്റാതാകുമ്പോൾ അവിടെ അതിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത് തം വീലാണ്. ഓക്കെ, അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഡ്രോ കോഡ്. ഡ്രോ കോഡിൻ്റെ മറ്റൊരു പേരാണ് ഡ്രോ ബാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡ്രോ കോഡ് അല്ലെങ്കിൽ ഡ്രോ ബാൻഡ് 2 സൈഡിലേക്കും ഹുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡ് എന്ന് പറയുന്നത് മെയിൻ സ്പ്രിങ്ങിലേക്കും അതർ എൻഡ് ഹുക്ക് ചെയ്തിരിക്കുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ ക്യാരേജിലേക്കാണ്. ക്യാരേജിലേക്കും പിന്നെ അതുപോലെ മെയിൻ സ്പ്രിങ്ങിലേക്കും ഹുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ദ മെയിൻ സ്പ്രിങ് ടെൻഷൻ, the mainspring tension which can be otherwise called carriage tension എന്നും മെയിൻ സ്പ്രിങ് ടെൻഷനെ വിളിക്കാം. ഇത് ക്യാരേജിലേക്ക് കൊണ്ടുവരുന്നത് ഡ്രോ കോഡാണ്. അതുപോലെ തന്നെ ക്യാരേജിനെ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യിക്കാൻ സഹായിക്കുന്നത് ഈ ഒരു ടെൻഷനാണ്. സിൻസ് ദ ഡ്രോ കോഡ് പുൾസ് ദ ക്യാരേജ് ടുവാർഡ്സ് ലെഫ്റ്റ് ബൈ ഫോഴ്സ് ഓഫ് ദ മെയിൻ സ്പ്രിങ്. അതായത് ഈ മെയിൻ സ്പ്രിങ്ങിനെ ഈ ഡ്രോ കോഡ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്പ്രിങ് ടെൻഷൻ അവിടെ അപ്ലൈ ചെയ്യുന്നത് ആരാണ്, ഡ്രോ കോഡാണ്. അപ്പോൾ ഈ മെയിൻ സ്പ്രിങ്ങിനെ ആ ഒരു ഫോഴ്സും ഉണ്ട് ലെഫ്റ്റിലേക്ക്, ക്യാരേജിന് ലെഫ്റ്റിലേക്ക് പുള്ള് ചെയ്യുന്നത് ഡ്രോ കോഡാണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഡ്രോ കോഡ് മുറിഞ്ഞു പോയാൽ, കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ ആ ഒരു വർക്ക് അർജൻറ്റ് മാറ്റർ ഫിനിഷ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈപ്പ് റൈറ്റർ ചെറുതായിട്ട് റൈറ്റ് സൈഡിൽ പൊക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ക്യാരേജിൻ്റെ വെയിറ്റ് കാരണം ഇതെന്താവും, ആ നമുക്ക് ക്യാരക്ടർ പ്രിൻ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ക്യാരക്ടർ കീ പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഇംപ്രഷൻ വരും. ഓക്കെ, ഇനി മെയിൻ സ്പ്രിങ് നോക്കാം. മെയിൻ സ്പ്രിങ് ഈസ് നോർമലി സിറ്റുവേറ്റഡ് ഓൺ ദ ലെഫ്റ്റ് സൈഡ് ഓഫ് ദ ടൈപ്പ് റൈറ്റർ. മെയിൻ സ്പ്രിങ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഇന്നർ ലെഫ്റ്റ് സൈഡാണ്. ഇന്നർ ലെഫ്റ്റ് സൈഡ്. ദ ഫോഴ്സ് ഓഫ് ദ മെയിൻ സ്പ്രിങ് ഈസ് ട്രാൻസ്മിറ്റഡ് ടു ദ carriage by means of draw code. Line space and carriage return lever. The line space and carriage return lever is used to get next line of typing as well as to bring carriage to the point of start. Okay, അപ്പോൾ ഈ ലൈൻ സ്പേസ് ലിവർ അല്ലെങ്കിൽ ക്യാരേജ് റിട്ടേൺ ലിവർ ഇവിടെ ഈ പിക്ചറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിക്ചറും കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ പിക്ചറിൽ ഈ ലൈൻ സ്പേസ് അല്ലെങ്കിൽ ക്യാരേജ് റിട്ടേൺ ലിവർ ഉപയോഗിക്കുന്നത് നെക്സ്റ്റ് ലൈൻ ഓഫ് ടൈപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ആ ഒരു സ്റ്റാർട്ടിലേക്ക് ക്യാരേജിനെ കൊണ്ടുവരാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ലൈൻ സ്പേസ് അഡ്ജസ്റ്റിംഗ് ലിവർ. ഓക്കെ, ഇതവിടെ ലൈൻ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈൻ സ്പേസ് അഡ്ജസ്റ്റിംഗ് ലിവർ യൂസ്ഡ് ടു ഗെറ്റ് സിംഗിൾ, ഡബിൾ, ട്രിപ്പിൾ ലൈൻ ആസ് അഡ്ജസ്റ്റഡ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് സിംഗിൾ, ഡബിൾ, ട്രിപ്പിൾ ലൈന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട്. ഇൻ മെഷീൻസ് വി ഹാവ് ഹാഫ് സ്പേസ് ഡിവൈസ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്
1, 1.5, 2, 2.5, 3. ഓക്കെ, 5 ലൈൻ സ്പേസസ് ആണ് വരുന്നത്. എത്ര ലൈൻ സ്പേസസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ 5 ആണ്. എങ്ങനെയാണ്? 1, 1.5, 2, 2.5, 3. ഓക്കെ, 5 ലൈൻ സ്പേസസ് ആണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഇനി നോർമലി കൊമേഴ്ഷ്യൽ ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യുന്നത് സിംഗിൾ ലൈൻ സ്പേസിങ്ങിലും ഓഫീസ് നോട്ട്സും ഡോക്യുമെൻറ്റും അവിടെ ഡബിൾ ലൈൻ സ്പേസിങ്ങിലാണ് വരുന്നത്. ഡ്രാഫ്റ്റുകൾ എന്തെങ്കിലും കറക്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രാഫ്റ്റുകൾ ടൈപ്പ് ചെയ്യുന്നത് ട്രിപ്പിൾ ലൈൻ സ്പേസിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ലൈൻ സ്പേസ് അഡ്ജസ്റ്റിംഗ് ലിവർ സിംഗിൾ, ഡബിൾ, ട്രിപ്പിൾ ഇങ്ങനെയൊക്കെ ലൈൻ സ്പേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കറിയാം 5 ലൈൻ സ്പേസസ് ആണ് വരുന്നത്. 1, 1.5, 2, 2.5, 3 ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൽ കൊമേഴ്ഷ്യൽ ലെറ്റേഴ്സ് സാധാരണ ടൈപ്പ് ചെയ്യുന്നത് സിംഗിൾ ലൈൻ സ്പേസിങ്ങിലും ഓഫീസ് നോട്ട്സും ഡോക്യുമെൻറ്റ്സും ഡബിൾ ലൈൻ സ്പേസിങ്ങിലും ഡ്രാഫ്റ്റുകൾ എന്തെങ്കിലും കറക്ഷൻ വേണ്ട ഡ്രാഫ്റ്റുകൾ ട്രിപ്പിൾ ലൈൻ സ്പേസിങ്ങിലാണ് ഉപയോഗിക്കുന്നത്. ഇനി പേപ്പർ ടേബിൾ നോക്കാം. പേപ്പർ ടേബിൾ നോക്കാം നമുക്ക്. ഇതിൽ ഈ പേപ്പർ ഇൻസേർട്ട് ചെയ്യുന്നതാണ് ഈ പേപ്പർ ടേബിൾ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പേപ്പർ ഇൻസേർട്ട് ചെയ്യില്ല, അതിനാണ് ഈ പേപ്പർ ടേബിൾ എന്ന് പറയുന്നത്. ദിസ് ഈസ് യൂസ്ഫുൾ ടു സീ ദാറ്റ് ദ പേപ്പർ ഡസ് നോട്ട് ഗെറ്റ് സ്പോയിൽഡ്. അതായത് പേപ്പർ സ്പോയിൽ ആവാതെ സംരക്ഷിക്കുന്നത് പേപ്പർ ടേബിളാണ്. ഇറ്റ് പ്രൊട്ടക്ട്സ് ദ പേപ്പർ ഫ്രം falling on the parts which might have been oiled. അതായത് നമുക്കറിയാം ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞാൽ കുറേ ഓയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഈ പേപ്പർ ടേബിൾ ആ ഒരു ഓയിലി പാർട്ടിലേക്ക് പേപ്പർ വീഴാതെ സംരക്ഷിക്കുന്നുണ്ട്. പേപ്പർ ഈസ് റെസ്റ്റിംഗ് ഓൺ ദ പേപ്പർ ടേബിൾ വിച്ച് ഈസ് ഓൾസോ കോൾഡ് പേപ്പർ ഷെൽഫ്. പേപ്പർ ഷെൽഫ് എന്നും അറിയപ്പെടുന്നത് പേപ്പർ ടേബിളാണ്. ഈ പേപ്പർ ഗൈഡ് otherwise called left marginal guide. This helps to get uniform left margin on all successive sheets. അതായത് പേപ്പർ ഗൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ പേപ്പറിൻ്റെ മുകളിൽ വെക്കുമ്പോൾ നിങ്ങളൊരു കറക്റ്റ് ഒരു ഇതുപോലെ എൽ ഷേപ്പ് പോലെയുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ എൽ ഷേപ്പ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതുപോലെയുള്ള ചെറിയൊരു കറുത്ത ഒരു സാധനം, അതാണ് ഈ പേപ്പർ ഗൈഡ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ ലെഫ്റ്റ് മാർജിൻ ഗൈഡ് എന്ന് പറയും. ഇത് യൂണിഫോം ആയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡ് മാർജിൻ എല്ലാ ഷീറ്റിലും കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇനി പേപ്പർ റിലീസ് ലിവർ. പേപ്പർ റിലീസ് ലിവർ ക്യാൻ അതർവൈസ് ബി കോൾഡ് ഫീഡ് റോൾ റിലീസ് ലിവർ. ഓക്കെ, ഇവിടെ ഫീഡ് റോൾസ് റിലീസ് ലിവർ എന്ന് പേപ്പർ റിലീസ് ലിവറിനെ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സിലിണ്ടറിൽ ഈ ഒരു പേപ്പറിനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യാൻ സഹായിക്കുന്നത് ഫീഡ് റോൾസ് ആണ്. അത് നമ്മൾ ഈ പേപ്പർ അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫീഡ് റോൾസ് ടൈറ്റായിട്ട് പിടിക്കും. അപ്പം നമ്മൾ ഈ പേപ്പർ റിലീസ് ലിവർ അവിടെ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഈ ഫീഡ് റോള് ചെറുതായിട്ടൊന്ന് അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് ചെറുതായിട്ടൊന്ന് വിട്ട് നിൽക്കും. അതുകൊണ്ട് നമുക്ക് പേപ്പർ ഈസി ആയിട്ട് എടുക്കാം. ഓക്കെ, അതുകൊണ്ടാണ് ഫീഡ് റോൾ റിലീസ് ലിവർ എന്ന് പറയുന്നത്. ഓക്കെ, ബൈ ഓപ്പറേറ്റിംഗ് ദിസ് എ നമ്പർ ഓഫ് ഷീറ്റ്സ് ക്യാൻ ബി ഈസിലി ഇൻസേർട്ടഡ് ആൻഡ് റിമൂവ് ഫ്രീലി. അതായത് നമുക്കറിയാം നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു ഷീറ്റ് അല്ല വെക്കുന്നത്, 2 or 3 ഷീറ്റ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനും സഹായിക്കുന്നതാണ് ഈ പേപ്പർ റിലീസ് ലിവർ. ദിസ് ഈസ് ഓൾസോ യൂസ്ഡ് ഫോർ അഡ്ജസ്റ്റിംഗ് പേപ്പർ. പേപ്പർ അഡ്ജസ്റ്റ് ചെയ്യാനും ഉപയോഗിക്കും. ഇൻ ദ നോർമൽ പൊസിഷൻ ഫീഡ് റോൾസ് വിൽ ബി ക്ലോസ് ടു സിലിണ്ടർ. വെൻ ദിസ് ലിവർ ഈസ് യൂസ്ഡ് ഫീഡ് റോൾസ് റിമൂവ് ലിറ്റിൽ അവേ ഫ്രം ഇറ്റ്. ഓക്കെ, ഞാൻ പറഞ്ഞതാണ് ഫീഡ് റോളേഴ്സ്. 2 സെറ്റ് ഫീഡ് റോളേഴ്സാണ് സിലിണ്ടറിൽ വരുന്നത്. വെൻ ദ ഫീഡ് റോളേഴ്സ് are in close contact with the cylinder, they help to hold the paper firmly. Okay, to adjust the paper, feed rolls are slightly raised by the use of feed roll release lever അല്ലെങ്കിൽ പേപ്പർ റിലീസ് ലിവർ ഉപയോഗിക്കുമ്പോൾ. അതായത് ഫീഡ് റോൾസ് എന്ന് പറഞ്ഞാൽ 2 സെറ്റാണ്. അതായത് 4 ഫീഡ് റോളേഴ്സാണ് സിലിണ്ടറിൻ്റെ താഴെയിട്ട് വരുന്നത്. ഓക്കെ, ഇനി കാരേജ് റിലീസ് ലിവേഴ്സ് നോക്കാം. അതവിടെ കാരേജ് റിലീസ് ലിവർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫീഡ് റോളർ ഇതെവിടെ താഴെയായിട്ട് സിലിണ്ടറിന് താഴെയായിട്ട് ഫീഡ് റോളേഴ്സ് വരുന്നുണ്ട്. കാരേജ് റിട്ടേൺ ലിവർ ഉണ്ട്. ഓക്കെ, ദർ ആർ 2 കാരേജ് റിലീസ് ലിവേഴ്സ്. ഓക്കെ, കാരേജ് റിലീസ് ലിവർ. ഓക്കെ, അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അതുപോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദർ ആർ 2 കാരേജ് റിലീസ് ലിവേഴ്സ്. ഓക്കെ,
on each side of the carriage. When the carriage release lever is pressed, the carriage dashes towards left. ഓക്കെ, carriage release lever നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ carriage ഏത് ഭാഗത്തേക്ക് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്കാണ്. അപ്പോൾ ഈ carriage release lever ഉപയോഗിക്കുമ്പോൾ നമുക്ക് carriageനെ രണ്ട് ഭാഗത്തേക്കും ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും. ദിസ് ഈസ് യൂസ്ഫുൾ ടു സീ ദാറ്റ് ദ ഓയിൽ ഈസ് ഈവൻലി സ്പ്രെഡ് ഇൻ വേറോഡ് ചാനൽസ് ആൻഡ് ഓർ carriage റെയിൽസ്. നമ്മൾ ഈ ഒരു ടൈപ്പ് റൈറ്റർ ഓയിൽ ചെയ്യുമ്പോൾ carriageനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ carriage release lever. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് വേറോഡ് ചാനൽസിലും carriage റെയിൽസിലും കറക്റ്റായിട്ട് ഓയിൽ എത്താൻ വേണ്ടിയിട്ട് ഈ carriage release lever ഓയിൽ അപ്ലൈ ചെയ്തിട്ട് carriage release lever കൊടുത്തു കഴിഞ്ഞാൽ, അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് carriageനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും. ഓക്കെ, അടുത്ത പാർട്ടാണ് വേരിയബിൾ ലൈൻ സ്പേസർ. Okay, this is used to get any fraction of space between lines. This is also useful to type on ruled sheets, to type chemical formula, to be reinsertion, to do reinsertion work and to type combination characters. Okay, അപ്പോൾ ഇത് എന്താ വേരിയബിൾ ലൈൻ സ്പേസർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസിൻ്റെ ഇടയ്ക്ക്, ആ ലൈൻസിൻ്റെ ഇടയ്ക്ക് ഫ്രാക്ഷൻ ഓഫ് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് ഉപയോഗിക്കുന്നത് റൂൾഡ് ഷീറ്റ്സിൽ ടൈപ്പ് ചെയ്യാൻ, കെമിക്കൽ ഫോർമുല ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, റീഇൻസേർഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ കോമ്പിനേഷൻ ക്യാരക്ടേഴ്സ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഡിറ്റൻ റിലീസ് ലിവർ, ദിസ് ഈസ് യൂസ്ഡ് ഫോർ സെയിം പർപ്പസ് ഫോർ വിച്ച് വേരിയബിൾ ലൈൻ സ്പേസർ ഈസ് യൂസ്ഡ്. വൈൽ using detent release lever, the contact between the cylinder ratchet wheel and the detent roller ceases. When the variable line spacer is used, the cylinder rotates independently, whereas when the detent release lever is used, cylinder rotates with the ratchet wheel. Okay, അവിടെ ഡിറ്റൻറ്റ് റിലീസ് ലിവർ ഉപയോഗിക്കുന്നത് നമ്മൾ വേരിയബിൾ ലൈൻ സ്പേസർ എന്തിനാണോ ഉപയോഗിക്കുന്നത് സെയിം പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഡിറ്റൻറ്റ് റിലീസ് ലിവർ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു സിലിണ്ടർ റാച്ചറ്റ് വീലും പിന്നെ ഡിറ്റൻറ്റ് റോളറും തമ്മിലുള്ള കോണ്ടാക്റ്റ് മാറും. പിന്നെ ഈ വേരിയബിൾ ലൈൻ സ്പേസർ ഉപയോഗിക്കുമ്പോൾ സിലിണ്ടർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്യും. അതേസമയം ഈ ഒരു ഡിറ്റൻറ്റ് റിലീസ് ലിവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സിലിണ്ടർ റാച്ചറ്റ് വീലോട് കൂടിയിട്ടാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഓക്കെ, overhead paper bale and overhead paper bale rolls. This helps to see that the paper does not fail in front towards the operator on the keyboard. This helps to type till the bottom edge of the paper. Okay, overhead paper bale. ഓക്കെ, ഇതാണ് പേപ്പർ ബെയിൽ എന്ന് പറയുന്നത്. കണ്ടു എന്ന് വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് പേപ്പർ മുന്നിലേക്ക് വീഴാതെ സംരക്ഷിക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു പേപ്പറിൻ്റെ ലാസ്റ്റ് വരെ എൻഡ് വരെ ബോട്ടം എഡ്ജ് വരെ ടൈപ്പ് ചെയ്യാൻ സഹായിക്കുന്നതും ഓവർ ഹെഡ് പേപ്പർ ബെയിൽ അല്ലെങ്കിൽ ഓവർ ഹെഡ് പേപ്പർ ബെയിൽ റോൾസ് ആണ്. ടൈപ്പ് ബാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടൈപ്പ് ബാർ strikes against the cylinder and produces impression. The typeface which produces impression is soldered in type bar. അതായത് ടൈപ്പ് ബാറിൽ സോൾഡർ ചെയ്തിട്ടാണ് ഈ ടൈപ്പ് ഫേസ് വരുന്നത്. ഓക്കെ, അതായത് ആ ഒരു ഇംപ്രഷൻ സോൾഡർ ചെയ്തിരിക്കുന്ന ടൈപ്പ് ഫേസിലാണ്. അപ്പോൾ ഈ ടൈപ്പ് ബാറിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൈപ്പ് ബാർസ് വിൽ pass through the type guide one at a time and strikes against the cylinder. അതായത് ആ ടൈപ്പ് ഗൈഡിലേക്ക് ഓരോ ടൈപ്പ് ബാർ അറ്റ് എ ടൈം ഒന്ന് സ്ട്രൈക്ക് ചെയ്തിട്ടാണ് സിലിണ്ടറിലേക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടാണ് അവിടെ എന്ത് വരുന്നത്, അവിടെ ഇംപ്രഷൻ വരുന്നത്. അതുപോലെ തന്നെ ഈ ടൈപ്പ് ബാറിൻ്റെ ഹീലാണ് ഈ ഒരു ക്യാരേജിൻ്റെ മൂവ്മെൻറ്റിന് സഹായിക്കുന്നത്. ഓക്കെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെൻറ്റിന് കാരണമാകുന്നത്. ഇനി ടൈപ്പ് ഗൈഡ് എന്ന് പറയുന്നത് ഇതിനെ പറയുന്ന മറ്റു പേരുകളാണ് സെഗ്മെൻറ്റ് ഗൈഡ്, കോമൺ സെൻറ്റർ, പ്രിൻറ്റിംഗ് പോയിന്റ്. അലോസ് ഓൺലി വൺ ടൈപ്പ് ബാർ ടു എൻ്റർ അറ്റ് എ ടൈം. ഒറ്റ സമയത്ത് ഒരു ടൈപ്പ് ബാർ മാത്രം എൻ്റർ ചെയ്യാൻ സഹായിക്കുന്നത് ടൈപ്പ് ഗൈഡാണ്. ഇറ്റ് ഹെൽപ്സ് ടു ഗെറ്റ് ഗുഡ് അലൈൻമെൻറ്റിന് സഹായിക്കുന്നതാണ് ടൈപ്പ് ഗൈഡ് എന്ന് പറയുന്നത്. ടൈപ്പ് ഗൈഡ് എന്തെങ്കിലും കാരണവശാൽ
ഇതായി പോയിട്ടുണ്ടെങ്കിൽ എന്തായിട്ട് വേണോട്ടായി പോയിട്ടുണ്ടെങ്കിൽ അത് ബാഡ് അലൈൻമെൻറ്റിന് കാരണമാണ്. ഇനി ലൈൻ ഫൈൻഡർ ഈസ് ഓൾസോ കോൾഡ് അലൈനിങ് സ്കെയിൽ. ഓക്കെ, അഡ്ജസ്റ്റിംഗ് പേപ്പർ ടു ദ സെയിം ലൈൻ ഓഫ് ടൈപ്പിംഗ് ഫോർ റീഇൻസേർഷൻ വർക്ക്. അതായത് നമ്മൾ ആ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് റീഇൻസേർട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ സെയിം ലൈനിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ലൈൻ ഫൈൻഡർ ഉപയോഗിക്കുന്നത്. ഇനി കാർഡ് ഹോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ പോസ്റ്റ് കാർഡ്സിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാർഡ് ഹോൾഡേഴ്സ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതാ ഇവിടെ കണ്ടില്ലേ കാർഡ് ഹോൾഡർ, ഇതാണ് കാർഡ് ഹോൾഡർ. ഇനി ഡിഫറെൻറ്റ് സ്കെയിൽസ്, ടൈപ്പ് റൈറ്ററിൽ വരുന്ന ഡിഫറെൻറ്റ് സ്കെയിൽസ് ആണ്. എന്തൊക്കെയാണ് സ്കെയിൽസ് വരുന്നത്? ക്യാരേജ് സ്കെയിൽ, പേപ്പർ ബെയിൽ സ്കെയിൽ, അലൈനിങ് സ്കെയിൽ, മാർജിനൽ സ്കെയിൽ. ക്യാരേജ് സ്കെയിൽ ഈസ് യൂസ്ഫുൾ ഫോർ ടൈപ്പിംഗ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാറ്റേഴ്സ്. ക്യാരേജ് സ്കെയിൽ ഉപയോഗിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ മാറ്റേഴ്സ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകമാണ്. ഇൻ സം ടൈപ്പ് റൈറ്റേഴ്സ് വേർ ക്യാരേജ് സ്കെയിൽ ഈസ് നോട്ട് പ്രൊവൈഡഡ്, പേപ്പർ ബെയിൽ സ്കെയിൽ സെയിം പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. മാർജിനൽ സ്കെയിൽ ഈസ് യൂസ്ഫുൾ ഫോർ സെറ്റിംഗ് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് മാർജിൻ സ്റ്റോപ്സ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് മാർജിനൽ സ്റ്റോപ്സ് ആണ്. 2 മാർജിനൽ സ്റ്റോപ്സ് ആണ് വരുന്നത്. ഒന്ന് ലെഫ്റ്റ് മാർജിനൽ സ്റ്റോപ്പും അടുത്തത് റൈറ്റ് മാർജിനൽ സ്റ്റോപ്പും. ഓക്കെ, അപ്പോൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ, ലെഫ്റ്റ് മാർജിനൽ സ്റ്റോപ്പ് യൂസ്ഫുൾ ആയിരിക്കുന്നത് യൂണിഫോം ആയിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡ് സൈഡ് മാർജിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ് നമുക്ക് എത്രത്തോളം പോസിബിൾ ആണോ അത്രത്തോളം യൂണിഫോം ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ് ഉപയോഗം വരുന്ന മറ്റൊരു കാര്യമാണ് ബെൽ ആക്ഷൻ അല്ലെങ്കിൽ ലൈൻ ലോക്ക് ആക്ഷൻ. അതായത് ഈ റൈറ്റ് മാർജിനൽ സ്റ്റോപ്പ് എത്താൻ ഒരു 5 സ്പേസ് മുന്നെയാണ് അവിടെ ബെൽ സൗണ്ട് കേൾക്കുന്നത്. അതാണ് ഈ ബെൽ മെക്കാനിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് മാർജിൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല, അവിടെ ലൈന് ലോക്കാവും. അതാണ് ഈ ലൈൻ ലോക്ക് മെക്കാനിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവിടെ ഈ ലൈൻ ലോക്ക് മെക്കാനിസം ഉള്ളതുകൊണ്ട് തന്നെ ലെറ്റേഴ്സിൻ്റെ ഫയലിംഗ്, അതായത് ഒന്നിന് മുകളിൽ മറ്റൊന്ന് വരുന്ന അതിനെയാണ്, ഒന്നിന് മുകളിൽ മറ്റൊരു ലെറ്റർ ടൈപ്പ് ചെയ്ത് അങ്ങനെ പോകുന്നതിനാണ് എന്ത് പറയുന്നത്, അതായത് ഒന്നിന് മുകളിൽ മറ്റൊന്നായിട്ട് വരുന്നതാണ് പൈലിംഗ് ഓഫ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. അത് ഒഴിവാക്കാൻ സഹായിക്കുന്നത് റൈറ്റ് മാർജിനൽ സ്റ്റോപ്സ് ആണ്. മാർജിൻ റിലീസർ, ഓക്കെ, അതായത് ക്യാരേജ് ആ ഒരു ലൈനിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് 1-2 ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അത് മാർജിൻ റിലീസർ ഉപയോഗിച്ചിട്ട് മാർജിൻ റിലീസ് ചെയ്തതിന് ശേഷം ആ ലെറ്റേഴ്സ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇനി പിന്നെ അതുപോലെ തന്നെ ലെഫ്റ്റ് മാർജിനൽ സ്റ്റോപ്പ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മാർജിനൽ നോട്ട്സ് അല്ലെങ്കിൽ നമ്പേഴ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡും ഉപയോഗിക്കാം. ഇനി ടാബുലേറ്റർ നോക്കാം. ടാബുലേറ്റർ ഈസ് യൂസ്ഡ് ഫോർ ടൈപ്പിംഗ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാറ്റേഴ്സ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ടാബുലേറ്റർ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതായത് നമ്മൾ ഒരു നമ്പർ ഓഫ് ടൈംസ് സ്പേസ് ബാർ ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ എവിടേക്കാണോ എത്ര സ്പേസ് ആണോ വേണ്ടത് അത്ര സ്പേസിൽ നമുക്ക് ടാബുലേറ്റർ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ടാബുലേറ്റർ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര സ്പേസിലാണോ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു സ്പെസിഫിക് സ്പേസിലേക്ക് ക്യാരേജ് പോയി നിൽക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ഡിഗ്രിയിലും ടാബുലേറ്റർ സ്റ്റോപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടാബുലേറ്റർ പ്രസ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ എവിടെയാണോ സ്റ്റോപ്പ്, അതായത് എവിടെയാണോ ടാബുലേറ്റർ സെറ്റ് ചെയ്തിരിക്കുന്നത് അവിടേക്ക് ക്യാരേജ് ലെഫ്റ്റ് ഭാഗത്തേക്ക് പോവുകയും അവിടെ നിൽക്കുകയും ചെയ്യും. ഓക്കെ, ഇനി ഈ ടാബുലേറ്റർ സെറ്റ് കീ ഉപയോഗിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ടാബുലേറ്റർ ക്ലിയർ കീ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, ടാബുലേറ്റർ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന മൊത്തം ക്ലിയർ ചെയ്യാനും സഹായിക്കും. ഓക്കെ, അടുത്തായിട്ട് വരുന്നത് റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ ആണ്. റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഈസ് അതർവൈസ് കോൾഡ് കളർ ഇൻഡിക്കേറ്റർ ബൈക്രോം ഡിവൈസ്. ഓക്കെ, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്ററിൻ്റെ മറ്റ് പേരുകളാണ് കളർ ഇൻഡിക്കേറ്റർ, ബൈക്രോം ഡിവൈസ്. ഈ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചിട്ട് ആ ഒരു റിബണിൻ്റെ ഫുൾ ലെങ്ത് ഉപയോഗിക്കാൻ പറ്റും. റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ അതായത് മിഡിൽ, ആ ഒരു റിബണിൻ്റെ മിഡിൽ, ടോപ്പ്, മിഡിൽ, ബോട്ടം പോർഷൻ അത് മൊത്തം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് ഇറ്റ് വിൽ ഓൾസോ ത്രോ ദ റിബൺ കാരിയർ ഔട്ട് ഓഫ് ആക്ഷൻ ആൻഡ് ദിസ് ക്യാൻ ബി യൂസ്ഡ് ഫോർ സ്റ്റെൻസിൽ കട്ടിങ്. അതായത് സ്റ്റെൻസിൽ കട്ടിങ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ അത് നിലവിലില്ല. സ്റ്റെൻസിൽ കട്ടിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ വൈറ്റ് എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ റിബണിന് മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. ഓക്കെ,
അത് ഈ സ്റ്റെൻസിൽ കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്ററിലെ പൊസിഷൻ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. ഓക്കെ, ഇനി ഷിഫ്റ്റ് കീ നോക്കാം. 2 ഷിഫ്റ്റ് കീ ആണ് വരുന്നത്. ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുമ്പോൾ ഇംപ്രഷൻ ഓഫ് ദ അപ്പർ കേസ് ക്യാരക്ടേഴ്സ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഒക്കേഷണലി നമുക്ക് അതായത് വല്ലപ്പോഴും ഒക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്ക് അപ്പർ കേസ് ക്യാരക്ടേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷിഫ്റ്റ് കീ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് റിലീസ് ചെയ്യുന്നത്, അതായത് ഈ ഒരു ഷിഫ്റ്റ് കീ ഉപയോഗിക്കുന്ന മറ്റൊരു പർപ്പസ് എന്ന് പറയുന്നത് ഷിഫ്റ്റ് ലോക്ക് കീനെ റിലീസ് ചെയ്യാനും ഷിഫ്റ്റ് കീ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഷിഫ്റ്റ് കീ എന്ന് പറയുന്നത് ഒറ്റ ഒരു ഷിഫ്റ്റ് കീയും പിന്നെ ഒറ്റ ഒരു ഷിഫ്റ്റ് ലോക്ക് കീയും പിന്നെ 2 ഷിഫ്റ്റ് കീസുമാണ് വരുന്നത്. ഷിഫ്റ്റ് കീ ഉപയോഗിക്കുന്നത് ഒക്കേഷണലി നമുക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ക്യാപിറ്റൽ ലെറ്റേഴ്സ് കിട്ടണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഷിഫ്റ്റ് ലോക്ക്. ഓക്കെ, ഷിഫ്റ്റ് ലോക്ക് ഒറ്റ ഒന്നാണുള്ളത്. പിന്നെ ഈ ഷിഫ്റ്റ് ലോക്ക് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഷിഫ്റ്റ് കീ ആണ്. ഓക്കെ, ഇനി സ്പേസ് ബാർ എന്ന് പറയുമ്പോൾ ഒരു ബ്ലാങ്ക് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ കാരേജ് 1 ഡിഗ്രി ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും. പിന്നെ പക്ഷേ ഇവിടെ ഇംപ്രഷൻ ഒന്നും വരുന്നില്ല. ബാക്ക് സ്പേസർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ കാരേജ് റൈറ്റ് സൈഡിലേക്കാണ് 1 ഡിഗ്രി മൂവ് ചെയ്യുന്നത്. ഓക്കെ, ഒരു ബ്ലാങ്ക് സ്പേസ് അവിടെ വിടുകയും ചെയ്യും. ഓക്കെ, സ്പേസ് ബാർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബ്ലാങ്ക് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഈ സ്പേസ് ബാറും ബാക്ക് സ്പേസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ബാക്ക് സ്പേസർ ഉപയോഗിക്കുമ്പോൾ കാരേജ് റൈറ്റ് ഭാഗത്തേക്കും പിന്നെ ഈ സ്പേസ് ബാർ ഉപയോഗിക്കുമ്പോൾ കാരേജ് ലെഫ്റ്റ് ഭാഗത്തേക്കാണ് മൂവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ബാക്ക് സ്പേസർ ഉപയോഗിച്ചിട്ട് നമുക്ക് കറക്ഷൻസ് ചെയ്യാം. പിന്നെ ഒമിറ്റഡ് ലെറ്റേഴ്സ് ഫില്ല് ചെയ്യാം. ഇനി റബ്ബർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചില കസാരകളുടെ അടിയിൽ നിലത്തൊന്നും ഒരയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു റബ്ബറിൻ്റെ സാധനം ഇടില്ലേ, കുഷൻ പോലെ ഇടില്ലേ, കുഷൻ എന്ന് പറയാൻ പറ്റില്ല, അതാണ് ഈ റബ്ബർ ഫീറ്റ് എന്ന് പറയുന്നത്. 4 റബ്ബർ ഫീറ്റ് ആണ് വരുന്നത്. ദീസ് ഹെൽപ്പ് ടു റെഡ്യൂസ് നോയ്സ് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ അതായത് ആ ഒരു ടേബിളിൽ ഫേമായിട്ട് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ടൈപ്പ് റൈറ്ററിന് സഹായിക്കും. സിൻസ് ദ typewriter is substantially raised by the use of rubber feet, possibility of parts being hit on any object is eliminated and thus parts are properly protected. അതായത് താഴെയുള്ള പാർട്സ് എന്തെങ്കിലുമൊക്കെ ടേബിളിലേക്ക് ഹിറ്റ് ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും ഡാമേജ് വരുന്നതിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് റബ്ബർ ഫീറ്റ് എന്ന് പറയുന്നത്. ഇനി കാരേജിൻ്റെ സൈസ് എന്ന് പറയുന്നത് 80 ഡിഗ്രി ടു 100 ഡിഗ്രി, പിന്നെ 1400, പിന്നെ 180 to 40 ഇതൊക്കെയാണ് വരുന്നത്. ഫുൾ സ്കാപ്പ്, ബ്രീഫ്, പോളിസി, മാനിഫെസ്റ്റ്. ഓക്കെ, ഇതൊക്കെയാണ് അതിൻ്റെ കാരേജിൻ്റെ സൈസ് വരുന്നത്. ഇനി ഫുൾ സ്കാപ്പ് മെഷീന് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനും, ബ്രീഫ് സൈസ് മെഷീൻസ് ഓഫീസസും, പിന്നെ പോളിസി മാനിഫെസ്റ്റ് ടൈപ്പിംഗ് നോൺ സ്റ്റാറ്റിസ്റ്റിക്കൽ മാറ്റേഴ്സുമാണ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇനി കൈൻഡ്സ് ഓഫ് ടൈപ്പ് ഹെഡ്സിൻ്റെ കൈൻഡ്സ് ആണ് പൈക്ക, എലൈറ്റ്. ടൈപ്പ് ഹെഡ്സ് ആർ കോമൺലി യൂസ്ഡ്. പൈക്കയും എലൈറ്റും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പ് ഹെഡ്സ് ആണ്. മറ്റ് ഇത് വരുന്നത് പൈക്ക, മാഡ്രിഡ് പൈക്ക, ക്യൂബിക് പൈക്ക, എലൈറ്റ്, ചെക്രൈറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൽ 1 ഇഞ്ചിൽ 10 ലെറ്റേഴ്സാണ് പൈക്കയിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുക. എലൈറ്റിൽ 1 ഇഞ്ചിൽ 12 ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യാം. ഇനി ലാർജ് പൈക്കയിൽ 1 ഇഞ്ചിൽ 8 ലെറ്റേഴ്സാണ് വരുന്നത്. ഇനി കൈൻഡ്സ് ഓഫ് റിബൺസ്, മെത്തേഡ് ഓഫ് റിന്യൂവൽ ഓഫ് റിബൺ. ഓക്കെ, മാനുഫാക്ചറേഴ്സ് പ്രൊഡ്യൂസിങ് സിൽക്ക് ആസ് വെൽ ആസ് കോട്ടൺ റിബൺസ്. ഓക്കെ, കോട്ടണും സിൽക്കും ഉണ്ട്. അതുപോലെ തന്നെ ഡബിൾ കളർ റിബൺസും അവൈലബിൾ ആണ്. അത് കൊമേഴ്ഷ്യൽ ഓർഗനൈസേഷൻസിലാണ് ഉപയോഗിക്കുന്നത്. അതായത് റെഡ് കളർ, വേർഡ്സിൻ്റെ അടിയിൽ റെഡ് കളർ അണ്ടർസ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ദ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഹെൽപ്സ് ടു ഹാവ് ഇംപ്രഷൻ ഓഫ് ദ റിക്വയർഡ് കളർ. അതായത് നമുക്ക് ഏതാണോ കളർ ആവശ്യമുള്ളത് അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് വെച്ച് ടൈപ്പ് ചെയ്യാൻ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ സഹായിക്കുന്നുണ്ട്. ദ റിബൺ മസ്റ്റ് ബി കളക്റ്റഡ് വൺ സൈഡ് എൻറ്റയർലി ആൻഡ് ദെൻ ഇറ്റ് മസ്റ്റ് ബി റിമൂവ്ഡ് ഫ്രം the ribbon carrier. Thereafter, from the collected side, the entire ribbon must be removed. New ribbon will be with the spool must be put on one side and edge of the ribbon should be connected to the other spool. ഓക്കെ, അതായത് ഇവിടെ റിബണ് നിങ്ങൾക്കറിയാം, ടൈപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം, ഫുൾ സ്പൂളിൽ നിന്നും എംപ്റ്റി സ്പൂളിലേക്കാണ്. സ്പൂൾ എന്ന് പറഞ്ഞാൽ ആ റിബൺ ചുറ്റിയിരിക്കുന്ന ആ ഭാഗമാണ് റിബൺ സ്പൂൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ
ഫുള്ളായിട്ട് ചുറ്റിയിട്ടുള്ള ഭാഗത്തു നിന്നും എം ടി ആയിട്ടുള്ളതിലേക്കാണ് പോവുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി കീബോർഡിൻ്റെ അറേഞ്ച്മെൻറ്റ് ആൽഫബറ്റിക്കലി അല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓഫൺ ഒക്കറിങ് ക്യാരക്ടേഴ്സ് മിഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റെയർലി ഒക്കറിങ് ക്യാരക്ടേഴ്സ് രണ്ട് സൈഡിലേക്കാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്യാരക്ടേഴ്സ് മിഡിലും റെയറായിട്ട് വരുന്നതിന് രണ്ട് സൈഡിലേക്കുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ASDF ആൻഡ് സെമിക്കോളൻ LKJ ഹോം കീസ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഇവിടെയാണ് ഫിംഗേഴ്സ് റെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ A ആൻഡ് സെമിക്കോളൻ ഗൈഡ് കീസ് എന്ന് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഈ A ആൻഡ് സെമിക്കോളൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ലിറ്റിൽ ഫിംഗേഴ്സിന് ഗൈഡ് ഫിംഗേഴ്സ് എന്നും പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ രണ്ട് മെത്തേഡ്സ് ആണ് ടൈപ്പിങ്ങിന് വരുന്നത്, സൈറ്റ് മെത്തേഡും ബ്ലൈൻഡ് മെത്തേഡും. ഓക്കെ, ബ്ലൈൻഡ് മെത്തേഡിന് ടച്ച് മെത്തേഡ് എന്നും പറയും. ദ മെത്തേഡ് ദാറ്റ് ഈസ് ചൂസൺ ആൻഡ് സ്റ്റുഡൻസ് റിക്വയർഡ് ടു, അതായത് ടച്ച് മെത്തേഡ് അല്ലെങ്കിൽ ബ്ലൈൻഡ് മെത്തേഡാണ് പ്രോപ്പറായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്പീഡ്, ലെസ് സ്ട്രെയിൻ ഓൺ ഐ, ബെറ്റർ ആക്യുറസി ആൻഡ് എഫിഷ്യൻസി. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ട് മെത്തേഡ് ഓഫ് ടൈപ്പിംഗ് പറഞ്ഞു. നമ്മൾ കീബോർഡ് നോക്കിയിട്ട് ടൈപ്പ് ചെയ്യുന്നതിനാണ് സൈറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി കീബോർഡ് നോക്കാതെ ടൈപ്പ് ചെയ്യുന്നതിനാണ് ബ്ലൈൻഡ് മെത്തേഡ് അല്ലെങ്കിൽ ടച്ച് മെത്തേഡ്, 9 ഫിംഗർ മെത്തേഡ്, സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ബ്ലൈൻഡ് മെത്തേഡാണ്. ഓക്കെ, ഇതിൻ്റെ ബ്ലൈൻഡ് മെത്തേഡിൻ്റെ മെയിനായിട്ടുള്ള പർപ്പസ് അല്ലെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്പീഡ്, ലെസ് സ്ട്രെയിൻ ഓൺ ഐ, ബെറ്റർ ആക്യുറസി ആൻഡ് എഫിഷ്യൻസി. പിന്നെ അതുപോലെ തന്നെ ഇംപ്രഷൻ കോസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ് കീസാണ് ക്യാരക്ടർ കീസ്. നോൺ ക്യാരക്ടർ കീസ് എന്ന് പറയുമ്പോൾ അത് ഇംപ്രഷൻ വരുന്നില്ല, ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇംപ്രഷൻ വരുന്നില്ല. ഓക്കെ, അതാണ് ബാക്ക് സ്പേസർ, മാർജിൻ റിലീസർ, ഷിഫ്റ്റ് കീ. ഓക്കെ, ടൈപ്പിംഗ് വിത്ത് യൂണിഫോം ടച്ച് ആൻഡ് വിത്ത് ഈക്വൽ ഇൻ്റർവൽസ് ബിറ്റ്വീൻ ഓപ്പറേഷൻ ഓഫ് ക്യാരക്ടേഴ്സ് ഈസ് കോൾഡ് റിതമിക് ടച്ച്. ഓക്കെ, റിതമിക് ടച്ച് എൻഷുർ ചെയ്യുന്ന ബെറ്റർ അലൈൻമെൻറ്റിന് കാരണമാണ്. അതായത് നമ്മൾ യൂണിഫോം ടച്ച് ഉപയോഗിച്ചിട്ട് ഈക്വൽ ഇൻ്റർവൽസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു റിതമിക് ടച്ചാണ് വരുന്നത്. ഇത് ബെറ്റർ അലൈൻമെൻറ്റിന് കാരണമാണ്. അപ്പോൾ ഈ നമ്മൾ റിതമായിട്ട് ഇങ്ങനെ ഒരേപോലെ ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്ന പ്ലീസിങ് സൗണ്ടിനാണ് നമ്മൾ റിതം എന്ന് പറയുന്നത്. ഇനി ഇറേസർ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കാരേജ് ഏതെങ്കിലും ഒരു എൻഡിലേക്ക് കൊണ്ടുപോയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അവിടെ ഇറേസർ ഉപയോഗിക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡസ്റ്റ് ടൈപ്പ് റൈറ്ററിൻ്റെ ഉള്ളിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇറേസർ ഷീൽഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത, അതായത് നമുക്ക് ഇറേസ് ചെയ്യാണ്ടാത്ത ഭാഗങ്ങൾ ഇറേസ് ചെയ്ത് പോവില്ല. അപ്പോൾ ഇപ്പോൾ അതിന് ഈ ഒരു ഇറേസറിന് പകരം വൈറ്റ് ഫ്ലൂയിഡാണ് ഉപയോഗിക്കുന്നത്. ഇനി എൻവലപ്പ് അഡ്രസ്സിങ് എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് മെത്തേഡ്സ് ഓഫ് എൻവലപ്പ് അഡ്രസ്സിങ് ഉണ്ട്. ഇൻഡൻറ്റിങ് മെത്തേഡും ബ്ലോക്ക് മെത്തേഡും. ഇൻഡൻ മെത്തേഡ് വരുമ്പോൾ ഈച്ച് ലൈന്, അതായത് ഓരോ ലൈനും 5 ഡിഗ്രി വീതം ഗ്യാപ്പ് വരും. ബ്ലോക്ക് മെത്തേഡിൽ ലൈൻസ് വിൽ ബി കമൻസ് ഫ്രം സെയിം പോയിന്റ് ഓഫ് ഡിഗ്രി, അതായത് ഓരോ ലൈനും 5 ഡിഗ്രി കഴിഞ്ഞിട്ടാണ് തുടങ്ങുക. എവിടെ ഇൻഡൻറ്റ് മെത്തേഡിൽ. ബ്ലോക്ക് മെത്തേഡിൽ സെയിം പോയിന്റ് ഓഫ് ഡിഗ്രി എന്നാണ് എല്ലാ ലൈനും വരുന്നത്. അപ്പോൾ ഈ ബ്ലോക്ക് മെത്തേഡ് നമുക്ക് സിംഗിൾ ലൈൻ സ്പേസിങ്ങിൽ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇൻഡൻറ്റിങ് മെത്തേഡിൽ ഡബിൾ ലൈൻ സ്പേസിങ്ങിലാണ് വരുന്നത്. അപ്പോൾ 3 ലൈനിൽ കൂടുതലുള്ള അഡ്രസ്സ് ബ്ലോക്ക് മെത്തേഡിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. 2 മെത്തേഡ് ഓഫ് എൻവലപ്പ് അഡ്രസ്സിംഗ് ആണ് വരുന്നത്. അതിൽ ഇൻഡൻറ്റിങ് മെത്തേഡും ബ്ലോക്ക് മെത്തേഡും. ഇൻഡൻറ്റിങ് മെത്തേഡ് എന്ന് പറയുമ്പോൾ ഓരോ ലൈനും 5 ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങുന്നത്. ബ്ലോക്ക് മെത്തേഡിൽ എല്ലാ ലൈനും സെയിം പോയിന്റ് ഓഫ് ഡിഗ്രി എന്നാണ് തുടങ്ങുന്നത്. ബ്ലോക്ക് മെത്തേഡ് സിംഗിൾ ലൈൻ സ്പേസിങ്ങിലാണ് ചെയ്യേണ്ടത്. ഇനി ഇൻഡൻറ്റിങ് മെത്തേഡാണെങ്കിൽ ഡബിൾ ലൈൻ സ്പേസിങ് ഉപയോഗിക്കാം. ഇനി അഡ്രസ്സിന് 3 ലൈനിൽ കൂടുതൽ നീളം ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് മെത്തേഡിലാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇനി സെൻറ്റേഴ്സ് അഡ്രസ് മസ്റ്റ് ബി ടൈപ്ഡ് ഓൺ ദ ബോട്ടം ലെഫ്റ്റ് ഓഫ് ദ എൻവലപ്പ് ഇൻ സിംഗിൾ ലൈൻ സ്പേസിങ്. അതായത് സെൻറ്റേഴ്സ് അഡ്രസ് ടൈപ്പ് ചെയ്യേണ്ടത് എൻവലപ്പിൽ ടൈപ്പ് ചെയ്യേണ്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടം ലെഫ്റ്റ് സൈഡിലാണ്, സിംഗിൾ ലൈൻ സ്പേസിങ്ങിലാണ് വരുന്നത്. ഇനി രജിസ്റ്റേർഡ്, പ്രൈവറ്റ്, കോൺഫിഡൻഷ്യൽ ഇതൊക്കെ ടൈപ്പ് ചെയ്യേണ്ടത് ടോപ്പ് ലെഫ്റ്റ് ഓഫ് ദ എൻവലപ്പാണ്. ഇനി ടോപ്പ് റൈറ്റ് ഈസ് എക്സ്ക്ലൂസീവ്ലി ലെഫ്റ്റ് ഫോർ അഫിക്സിങ് സ്റ്റാമ്പ്സ്. റിസീവേഴ്സ് അഡ്രസ്സ് ടൈപ്പ് ചെയ്യേണ്ടത് ലോവർ റൈറ്റ് ലോവർ ഹാഫ് ഓഫ് ദ എൻവലപ്പ്. ഓക്കെ,
അപ്പോൾ ഈ വിൻഡോ എൻവലപ്സ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് പേപ്പർ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അത് ലെറ്ററിൻ്റെ ഉള്ളിലുള്ള, അതായത് ലെറ്ററിൽ ഓൾറെഡി ടൈപ്പ് ചെയ്തിട്ടുള്ള അഡ്രസ്സ് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പുറത്ത്, കവറിൻ്റെ പുറത്ത് സെപ്പറേറ്റ് എന്ത് ചെയ്യേണ്ട, അഡ്രസ്സ് ടൈപ്പ് ചെയ്യേണ്ട. ഓക്കെ, അതിനാണ് ഈ വിൻഡോ എൻവലപ്പ് എന്ന് പറയുന്നത്. ഇത് ടൈമും ലേബറും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ലെറ്റേഴ്സ് മസ്റ്റ് ബി ഫോൾഡഡ് ഇൻ സച്ച് എ വേ and inserted in the window envelope so that the receiver's address typed on the letter can be visibly through glass paper of the window envelope. Okay, pin code ഒരു നെയിം ഓഫ് ടൗണിന് ശേഷം വരണം. ആദ്യത്തെ 3 ഡിജിറ്റിന് ശേഷം സ്പേസ് വരണം. ഇനി അപ്കീപ്പ് ആൻഡ് മെയിൻ്റനൻസ് ഓയിലിംഗ് ആൻഡ് ക്ലീനിങ് ആൻഡ് ഓയിലിംഗ് ആൻഡ് കെയർ ഓഫ് മെഷീൻ. ഓക്കെ, അപ്പോൾ ഈ ടൈപ്പ് റൈറ്റർ ക്ലോസ് ചെയ്തിട്ട് കവർ ചെയ്തിട്ടും വെക്കണം യൂസ് ഇല്ലാത്തപ്പോൾ. പിന്നെ കെയർഫുള്ളി ഹാൻഡിൽ ചെയ്യണം. പിന്നെ ബാക്കിംഗ് ഷീറ്റ് നമ്മൾ ഉപയോഗിക്കണം. അതായത് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട ഒറ്റൊരു ഷീറ്റ് അല്ലാതെ അഡീഷണലി 2 or 3 ഷീറ്റ്സ് വെക്കുന്നത് സിലിണ്ടറിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഹാർഡ് ടച്ച് അവോയ്ഡ് ചെയ്യണം. പിന്നെ ഒരു സ്പേസ് ലിവറിന് ഉപയോഗിക്കുമ്പോൾ ഹാർഡ് ടച്ച് ഉപയോഗിക്കണം, പാടില്ല. പിന്നെ ക്യാരേജ്, അതായത് ഈ ക്യാരേജ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നീക്കുമ്പോൾ പുഷ് ചെയ്യുമ്പോൾ റഫായിട്ട് പുഷ് ചെയ്യാൻ പാടില്ല. ഈ ഒരു ബാക്ക് സ്പേസർ ഉപയോഗിക്കുമ്പോൾ ജെൻറ്റിലായിട്ട് ഉപയോഗിക്കണം. ടാബ്ലേറ്റർ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കാം. ഓക്കെ, ഡെയിലി ക്ലീനിങ് ഓഫ് എക്സ്റ്റേണൽ പാർട്സ് പ്രിഫറബിൾ ആണ്. പിന്നെ ലോങ് ഹാൻഡിൽ ബ്രഷാണ് ഔട്ടർ പാർട്സ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വയർ ഹാൻഡിൽഡ് ബ്രഷാണ് ഇൻറ്റേർണൽ പാർട്സ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഹാർഡ് ടൈപ്പ് ബ്രഷ് ടൈപ്പ് ഫേസസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ടൈപ്പ് ഫേസസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്രോളും ഉപയോഗിക്കാം. പീസ് ഓഫ് ക്ലോത്ത് ടൈപ്പ് ബാർസിൻ്റെയും ടൈപ്പ് ബാർ കുഷ്യൻ്റെയും ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഈ ക്ലീനിങ് സമയത്ത് ഉള്ളിലേക്ക് പൊടി പോവില്ല. പിന്നെ പെട്രോൾ ഉപയോഗിച്ചിട്ട് ടൈപ്പ് ബ്രഷ് എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ടു ആൻഡ് ഫ്രോ അല്ലെങ്കിൽ ടൈപ്പ് വൈസ് ഡയറക്ഷനിലാണ് മൂവ് ചെയ്യേണ്ടത്. ഓക്കെ, സൈഡ് വൈസ് ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല, അത് അലൈൻമെൻറ്റിനെ ബാധിക്കും. അതുപോലെ തന്നെ ടൈപ്സിൽ ഡസ്റ്റ് ക്ലോഗ് ചെയ്ത് കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ ഹാറ്റ് പിൻ ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യണം. റബ്ബർ പാർട്സ് പെട്രോൾ കൊണ്ട് ഉപയോഗിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ റബ്ബർ പാർട്സിൽ ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല. നിക്കൽ പാർട്സ് ക്ലീൻ ചെയ്യേണ്ടത് ചമോസ് ലെതർ ഉപയോഗിച്ചിട്ടാണ്. ഓയിലിംഗ് എസെൻഷ്യലാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ടു മച്ച് ഓയിൽ സ്ലഗിഷ് മൂവ്മെൻറ്റിന് കാരണമാണ്. തിൻ ഓയിലാണ് ഉപയോഗിക്കേണ്ടത്, 3-in-1 ഓയിൽ. പിന്നെ ടൈപ്പ് റൈറ്റർ ഓപ്പൺ ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഈ തിക്ക് ഓയിൽ, അത് നമ്മൾ തിക്കായിട്ടുള്ള ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഡസ്റ്റിനെ അബ്സോർബ് ചെയ്യുകയും അത് അഡ്വേഴ്സായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ടച്ച് ഓയിലർ ഉപയോഗിക്കുക. അതായത് ടച്ച് ഓയിലറിൽ നമുക്ക് 1 ഡ്രോപ്പ് അറ്റ് എ ടൈം വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള ഓയിൽ മാത്രമേ പോവുള്ളൂ. പിന്നെ ഈ ഒരു വെയർ റോഡ് ചാനൽസിലും കാരേജ് റെയിൽസിലും ഓയിൽ ചെയ്യുന്നതിന് മുന്നേ ഡേർട്ടി ഓയിൽ ഒരു പീസ് ഓഫ് ക്ലോത്ത് കൊണ്ട് റിമൂവ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഇട്ടതിന് ശേഷം പിന്നെ ഈ കാരേജ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുക. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് എല്ലാ പാർട്സിലേക്കും ഓയിൽ സ്പ്രെഡ് ആവും. ഇനി ഫ്രിക്ഷണൽ പാർട്സ് ഓയിൽ ചെയ്യണം. ഇംപ്രഷൻ ഫെയിൻ്റ് ആകുമ്പോൾ റിബൺ ചേഞ്ച് ചെയ്യണം. റിബൺ സെലക്ട് ചെയ്യുമ്പോൾ ഗുഡ് ക്വാളിറ്റിയുള്ള റിബൺ ആയിരിക്കണം സെലക്ട് ചെയ്യുന്നത്. റിബൺ ഡസ്റ്റ് അല്ലെങ്കിൽ ത്രെഡ് ഫെയിലിങ് സെഗ്മെൻറ്റിനെ ബാധിക്കും, അഡ്വേഴ്സായിട്ട് ബാധിക്കും. പിന്നെ ഇംപ്രഷൻ ഫെയിൻ്റ് ആകുമ്പോൾ റിബൺ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ആ ഒരു ഓപ്പറേറ്റർ ഹാർഡ് ടച്ച് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ മെഷീൻ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ കാരേജ് സെൻറ്ററിലേക്ക് കൊണ്ടുവരികയും കാരേജ് സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. പിന്നെ അതുപോലെ തന്നെ മാർജിൻ സ്റ്റോപ്സ് ഒരുമിച്ച് കൊണ്ടുവരിക. സ്പേസ് ബാർ ആ ഒരു ഫ്രെയിമിലേക്ക് കെട്ടി വെക്കുക. പേപ്പർ വൂള് ടൈപ്പ് ബാസ്ക്കറ്റിൽ ഇടുക. എന്താണെന്ന് വെച്ചാൽ ആ ഒരു സിലിണ്ടറിലേക്ക് ടൈപ്പ് പാർട്സ് സ്ട്രൈക്ക് ചെയ്യാതെ നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബേസ് ബോർഡ് പ്രൊട്ടക്ട്സ് ദ parts at the bottom when typewriter is lifted. The use of metal cover with the baseboard enables that to lock typewriter. അപ്പോൾ ഏകദേശം നമ്മൾ എല്ലാ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ട്, പക്ഷേ ഫുള്ള് ആയിട്ടില്ല. ഓക്കെ, എന്നാലും ഏകദേശം വേണ്ട കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.